Hi friends, today we are going to prepare chicken shawarma. ഇതിൻ്റെ ഇറച്ചി മാത്രം നമുക്ക് തനിച്ചെടുക്കണം. ഇത് നമുക്കിത് മസാല മിക്സ് ചെയ്തിട്ട് കുറച്ച് തൈര് ഒഴിക്കണം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം ഗരം മസാല, ഇനി കുരുമുളക് പൊടി. ഇതാണ് നമുക്ക് ഒരല്പം കൂടുതൽ ചേർത്തേണ്ടത്. ഉപ്പ് പാകത്തിന്, കുറച്ച് വിനാഗിരി മിക്സ് ചെയ്തിടണം. ഒരു അരമണിക്കൂർ റെസ്റ്റിലിരിക്കണം. നമുക്കിത് ചിക്കൻ്റെ പീസ് എടുത്ത് നമ്മുടെ കമ്പിയിൽ ഇങ്ങനെ തൂക്കി കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ചെത്തി എടുക്കാം. മയോണൈസാണ്. ഇനി കുറച്ച് നമ്മൾ ഷവർമ എടുക്കാം. കുറച്ച് നമ്മുടെ ബട്ടർ പേപ്പറിൽ ഇങ്ങനെ പൊളി സാധനം, ഒന്നും പറയാനില്ല, അടിപൊളി. ഇനി കുറേ ഉണ്ട് ഇത്